അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ബീറ്റൽ ആടിന് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് പഞ്ചാബിൽ നിന്ന് വരികയാണ്. ലോഡ് ഇപ്പോൾ ഇന്നാണ് വരുന്നത്. അപ്പോൾ ഒരു ലോഡിൽ 150ഓളം ആടുകൾ ഈ ഒരു ലോഡിൽ ഉണ്ട്. പല വെറൈറ്റി ആയിട്ടുള്ള ആടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്കൊരു 25 കിലോമീറ്ററോളം ഉണ്ട്. ഇത് പെരിന്തൽമണ്ണ നിന്ന് കുറച്ചും കൂടി പോകാണ്ട്. ഇപ്പോൾ ഏകദേശം 8 മണിയായിട്ടുണ്ട്. 10 ആകുമ്പോഴത്തേന് ലോഡ് അവിടെ വരും. അപ്പോൾ നമ്മൾ ലോഡ് വരുമ്പോൾ തന്നെ നമുക്കത് കാണുകയും അതിൽ ആടുകൾ ഇറക്കുന്നതൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ആടിൻ്റെ ഫുള്ള് ഈ ഒരു വാഹനത്തിൽ ഫുള്ളായിട്ട് ആടാണ്. ഇത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇറക്കുന്ന വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട്. ഇവിടേക്കാണ് ലോഡ് ഇറക്കുന്നത്. ജാബിറിന് ആടിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇറക്കുമ്പോൾ തന്നെ ഫ്രഷായിട്ട് അവിടെ നിന്ന് എടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. 100 സംതിങ് ആടുകളാണ് ഈ വാഹനത്തിലുള്ളത് കേട്ടോ. ഈ വണ്ടിയിലുള്ളത് 100ൻ്റെ മേലെ ആടുകളുണ്ട്. ഈ ഒരു വണ്ടിയിൽ പല വെറൈറ്റി ഇനത്തിൽപ്പെട്ട ആടുകളും ഈ ഒരു വണ്ടിയിലുണ്ട്. അതെല്ലാം നമുക്കിപ്പോൾ കാണാം. ഇവിടേക്കാണ് അവർ വണ്ടി ഇറക്കുന്നത്, ഈ ഒരു മണ്ണിൻ്റെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അത് റിവേഴ്സ് അടിച്ച് വന്നിട്ടുണ്ട് വണ്ടി. അപ്പോൾ വണ്ടി സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇറക്കൽ തുടങ്ങുകയാണ്. അതാ ഡോർ ഓപ്പണായി. ഓർഡർ ചെയ്ത ആടുകളാണ്. അധികവും ഇതിൽ ഓർഡർ ചെയ്ത് മുൻകൂട്ടി ബുക്ക് ചെയ്ത ആടുകളാണ് കൂടുതലായിട്ടും.
അപ്പോൾ ഏകദേശം ലോഡുകളൊക്കെ ഇറക്കി തീരാറായിട്ടാണ്. ഏകദേശം ഒരു 100ൻ്റെ മുകളിൽ ആടുകളുണ്ടായിരുന്നു. ഇനി ഒരു 5-6 ആടും കൂടി ഇറക്കാനുള്ളൂ. ബർബർ ഇനത്തിൽപ്പെട്ട ആടുകളാണ് ഈ ഒരു പുള്ളിയൊക്കെ ഉള്ള ആടുകൾ. നല്ല ഭംഗിയുണ്ട് ഇവരൊക്കെ കാണാനല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആടുകളാണിത്. ഇനി ഇതെല്ലാം അവർ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് കൊടുക്കുള്ളൂ. അധികം ബുക്കിംഗാണ്. ഞാൻ പറഞ്ഞ മാതിരി തന്നെ എല്ലാ ആടുകളും ബുക്കിങ്ങിലാണ് അധികം. ഫസ്റ്റ് ഗ്രൂപ്പിന് വീട്ടിലേക്ക് 2ാമത്തെ ഗ്രൂപ്പ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമാട്ടോ അവർ ഒരുമിച്ച് എല്ലാതും കൂടി ഇങ്ങനെ വരുന്നത് കാണാൻ. പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നിട്ട് നമ്മൾ ആടുകളെ മേടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ആടിനൊക്കെ മേടിക്കുമ്പോൾ അതിനെ ക്വാറന്റൈന് നിർബന്ധമായിട്ട് നമ്മളൊരു 15 ദിവസം ക്വാറന്റൈൻ ചെയ്യണം. കാരണം ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആടുകളാണ് ഈ കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ നമുക്ക് അത് നമ്മളെ വീട്ടിലെ ആടുകളോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇത് പകരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ആടിനെ മേടിക്കുമ്പോൾ നേരെ ക്വാറന്റൈൻ ചെയ്യും. അതുപോലെ തന്നെ അവരെ മരുന്ന് കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇവരൊക്കെ ഇങ്ങനത്തെ ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പുറത്തുനിന്ന് വരുന്ന ഈ ഒരു ആടുകളൊക്കെ ഉള്ള അങ്ങനത്തെ ഫാമുകളിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ കുളിച്ച് നല്ല ഫ്രഷായിട്ട് മാത്രമേ നമ്മൾ വീട്ടിലേക്ക് കയറാൻ പാടുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഈ അവസ്ഥ അറിയാമല്ലോ, ഒരുപാട് രോഗാണുക്കളും മറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് പകരാനും അത് നമ്മൾക്ക് നമ്മളെ വീട്ടിൽ മറ്റേ ബേഡ്സുകളും മറ്റ് കിളികളോ പക്ഷികളോ അങ്ങനെ കോഴികളോ അങ്ങനെയൊക്കെ ആടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് നമ്മളിൽ നിന്നും പകരാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ കൂടൊക്കെ കാലിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി എല്ലാ ആടുകളും ഇതിലേക്ക് ആവശ്യക്കാർക്ക് മേടിച്ചതിൻ്റെ ബാക്കി ആടുകളൊക്കെ ഇതിലേക്ക് ആക്കുമ്പോൾ ഇതെല്ലാം ഫുള്ളാവും. ഇവിടെ ഒരു സംഭവം, വലിയൊരാൾ ഇവിടെ ഉണ്ട്. ഈ ആടിൻ്റെ പേരൊന്നും കൂടുതൽ അറിയില്ല. ഒരാളുണ്ട്, 1-2 ഉള്ളൂ ഇവിടെ. നല്ല ഫുഡ് കൊടുക്കണം, നല്ല കഴിച്ചിട്ട് നന്നായിട്ട് കൊടുക്കണം. ചെന്നാൽ ഗോതമ്പ് റെഡി കൊടുത്താൽ മതി. അതിൽ കൂടെ എന്താ എനിക്ക് പുതുതായിട്ട് ആടിയുള്ളത് എനിക്ക് ആടിന് എന്താ കൊടുക്കണം. ഗോതമ്പ് ഉണ്ടായിക്കോട്ടെ. ഗോതമ്പ് കൂടെ ഒരു പിടി ഗോതമ്പ് ഉണ്ടെങ്കിൽ ഇതാണ് ആട് ഇതിനെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിന് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാം. അപ്പോൾ ജാവിക്ക് ആട് മേടിക്കാൻ വന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകളുമായി വീണ്ടും കാണാം.